കർക്കിടക മാസത്തിൽ സ്ഥിരമായി കണ്ടുവരുന്നതാണ് പനി, ചുമ, കഫക്കെട്ട് പോലുള്ളവ. കുട്ടികളിലും മുതിർന്നവരിലും രോഗപ്രതിരോധ ശേഷി കുറയുന്ന ഒരു കാലം കൂടിയാണിത്. ഉന്മേഷക്കുറവ്, ശരീരവേദന പോലുള്ളവയും കാണാറുണ്ട്. ഈ സമയത്ത് ആരോഗ്യത്തോടെ ഇരിക്കാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കാം. വ്യായാമം ശീലമാക്കുക. ഇത് എപ്പോഴത്തെയും പോലെ നമ്മുടെ ഉന്മേഷത്തോടെ ഇരിക്കാൻ സഹായിക്കും. പലരും കർക്കിടക മാസമായാൽ മാംസാഹാരം ഒഴിവാക്കി പച്ചക്കറിയിലേക്ക് മാറും. എന്നാൽ പെട്ടെന്നുള്ള ഈ പ്രോട്ടീൻ കുറവ് ശരീരത്തിൽ ഇൻഫെക്ഷന് കാരണമാകാം. അതുകൊണ്ട് മാംസവും ചെറിയ അളവിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ മഴ കാരണം ഏതു സമയവും കിടന്നുറങ്ങുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മട്ടൻ അടങ്ങിയ സൂപ്പ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. ഇത് നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്ക് ആവശ്യമായ വിറ്റാമിൻസ്, മിനറൽസ്, അമിനോ ആസിഡ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടി കാലാവസ്ഥയ്ക്ക് ഉചിതമായി ശരീരത്തെ പ്രവർത്തിക്കാൻ തയ്യാറാക്കും. സസ്യാഹാരികളാണെങ്കിൽ കടലയും പരിപ്പും ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. കൂടാതെ പാലക്, ചീര, മറ്റ് ഇലക്കറികൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് സൂപ്പ് ഉണ്ടാക്കി കഴിക്കുന്നതും നല്ലതാണ്. ഈ കാലാവസ്ഥ മാറുന്ന സമയത്ത് ഭക്ഷണങ്ങൾ കൊണ്ട് തന്നെ നമ്മളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാം.